പൊക്കാളി ഗ്രാസ്പിംഗ് ഫോർ സർവൈവൽ. ഒരു ഡബിൾ ക്രോപ്പ് ആയ പൊക്കാളി അക്വാകൾച്ചറിന് വഴിമാറിക്കൊണ്ടിരിക്കുകയാണ്. ഒരു കലണ്ടർ ഇയറിൽ ഒരു സ്ഥലത്ത് തന്നെ 2 ക്രോപ്സ് കൾട്ടിവേറ്റ് ചെയ്യുന്നതിനെയാണ് ഡബിൾ ക്രോപ്പിംഗ് എന്ന് പറയുന്നത്. സലൈനിറ്റി കുറഞ്ഞ ഏപ്രിൽ തൊട്ട് ഒക്ടോബർ വരെയുള്ള മാസങ്ങളിൽ പൊക്കാളി കൃഷി ചെയ്യുകയും തുടർന്ന് സലൈനിറ്റി കൂടിയ നവംബർ മുതൽ മാർച്ച് വരെയുള്ള മാസങ്ങളിൽ അക്വാകൾച്ചറും ചെയ്തു വരുന്നു. എന്നാൽ ഇപ്പോൾ 75,000 ഹെക്ടറിൽ നിന്ന് 5,500 ഹെക്ടറിലേക്ക് പൊക്കാളി കൃഷി ചുരുങ്ങിയിട്ടുണ്ട്. കൃഷി ചെലവിലെ വർധനയും തൊഴിലാളിക്ഷാമവും കാലാവസ്ഥാ വ്യതിയാനവും ഒക്കെ ഇതിന് കാരണമാണ്. ഗവൺമെന്റ് പൊക്കാളി കൃഷി പ്രോത്സാഹിപ്പിക്കാൻ 1 ക്രോപ്പ് ഓഫ് റൈസ് 1 ക്രോപ്പ് ഓഫ് ഫിഷ് എന്ന പോളിസി മുന്നോട്ട് വെച്ചെങ്കിലും അത് വേണ്ട വിധം ഫലപ്രാപ്തിയിലെത്തിയില്ല. എന്താണ് പൊക്കാളി റൈസിന്റെ പ്രത്യേകതകളെന്ന് നോക്കാം. പ്രധാനമായും ആലപ്പുഴ, എറണാകുളം, തൃശൂർ തുടങ്ങിയ ജില്ലകളിലെ വാട്ടർ ലോക്ക്ഡ് ആയ ഏരിയാസിൽ ഓർഗാനിക് വെയിൽ കൃഷി ചെയ്യുന്ന സോൾട്ട് വാട്ടർ റെസിസ്റ്റന്റും പോഷക സമൃദ്ധവുമായ ഒരു റൈസ് വെറൈറ്റിയാണ് പൊക്കാളി. 6-7 ദിവസമൊക്കെ വെള്ളത്തിനടിയിലായാലും ഇവ സർവൈവ് ചെയ്യും. ഈ റൈസ് വെറൈറ്റിക്ക് GI ടാഗും സർട്ടിഫിക്കറ്റ് ആൻഡ് ജീനോം കമ്മ്യൂണിറ്റി അവാർഡും കിട്ടിയിട്ടുണ്ട്. വൈറ്റ്ല 11 ഏറ്റവും പുതിയ പൊക്കാളി റൈസ് വെറൈറ്റിയാണ്.